ബാക്ക് ടു അവർ ലിറ്റിൽ വേൾഡ്. ഇന്ന് ക്രാഫ്റ്റും ചാലഞ്ചും ഒന്നുമല്ല, ഒരു ചെറിയൊരു വ്ളോഗാണ്, ഒരു ഈവനിങ് വ്ളോഗ്. അപ്പം നമ്മൾ ഈവനിങ് ഡിന്നറിന് വേണ്ടിയിട്ട് ഗ്രിൽഡ് ചിക്കൻ പ്രിപ്പയർ ചെയ്യാനുള്ള തിരക്കിലാണ്. അതിന് വേണ്ട മസാല എല്ലാം റെഡിയാക്കി ഗ്രിൽഡ് ചിക്കൻ മസാലയെല്ലാം തേച്ച് ഫ്രിഡ്ജിൽ കയറ്റിയ ശേഷം നമ്മളൊരു ചെറിയൊരു ഔട്ടിങ് പോവുകയാണ്. ഒന്നുമല്ല, ഇവിടെ നല്ല മഴയാണ്. സോ ഇപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം വാതിലെല്ലാം വെള്ളമുണ്ട്. നമുക്ക് വാതിലെ വെള്ളമെല്ലാം കാണാം. അതിന് മുമ്പ് നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള മസാല എല്ലാം തേച്ച് റെഡിയാക്കാം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ചിക്കനെല്ലാം മസാലയെല്ലാം തേച്ച് നല്ല കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട്. ഇത് 1 hour ഫ്രിഡ്ജിലിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് വരാം. കാലത്തെ മുതൽ നല്ല മഴയായിരുന്നു. ഇപ്പം മഴ നല്ല കുറവുണ്ട്, പക്ഷെ റോട്ടിലെല്ലാം വെള്ളമുണ്ട്. അപ്പം ചുമ്മാ ഒരു റൗണ്ടൊക്കെ അടിക്കാമെന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയതാ. വാതിലെല്ലാം വെള്ളമുണ്ട്, അപ്പം അതെല്ലാം കാണാം, ഒന്ന് കാറ്റൊക്കെ കൊള്ളാം എന്നൊക്കെ വിചാരിച്ച് പുറത്തിറങ്ങിയതാണ്.
പാതിയുടെ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടെത്തി. നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാനുള്ള പ്രിപ്പറേഷനാണ്. ഇതൊരു ഇലക്ട്രിക് ഗ്രില്ലറാണ്. നമ്മൾ സാധാരണ ചാർക്കോളിട്ട് ഗ്രില്ല് ചെയ്യുന്നതല്ല, വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ ഞാൻ 1.5 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു കോയിലുണ്ട്, അതിനകത്ത് കണക്ട് ചെയ്യണം. ഇതിൽ 3 ഓപ്ഷനാണ്. ഒന്ന് ഏറ്റവും സെൻറ്ററിൽ വെക്കാനുള്ളത്, പിന്നെ താത്തി വെക്കാം, കുറച്ച് നല്ല ഹൈറ്റിൽ വെക്കാം. പിന്നെ 3 ഓപ്ഷനാണ് ഇവർ കൊടുത്തേക്കുന്നത്. പിന്നെ ഓൺ ഓഫ് ബട്ടൺ, അത്രയേ ഉള്ളൂ. നമ്മളെപ്പോലെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചാർക്കോൾ യൂസ് ചെയ്ത് ഗ്രില്ല് ചെയ്യാനൊക്കെ ഭയങ്കര കഷ്ടമല്ലേ. അപ്പം ഇങ്ങനെയുള്ള സംഭവമൊക്കെ നല്ലതാട്ടോ. ഞങ്ങളിത് ഒരു 2 years ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഓയിലൊന്നും ഇല്ലാതെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്യാൻ പറ്റും. അപ്പം ഇതുപോലൊരു സ്റ്റാൻഡുണ്ട്, അതിനകത്ത് ഞാൻ ഓയിൽ ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടത്തില്ല. സോ ഞാൻ ഈ 4 പീസും കറക്റ്റായിട്ട് അതിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു 20 മിനിറ്റ്സ് ആവും. കറക്റ്റായിട്ട് നോക്കുവാണെങ്കിൽ ഒരു 20 to 25 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് നല്ല അടിപൊളി ഗ്രില്ല് ചിക്കൻ റെഡിയാക്കി കിട്ടും. ഒരു സൈഡ് വെന്ത് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ മസാല തേച്ച് ആദ്യം വെക്കുമ്പം ഏറ്റവും ഹൈറ്റുള്ള അതിൽ വെക്കണം. അപ്പം ഒന്ന് വെന്ത് അത് മസാല എല്ലാം കറക്റ്റ് ആക്കിയതിന് ശേഷം നമുക്കത് പതുക്കെ 3 സ്റ്റേജ് ഉണ്ട്. മറ്റേ ഹൈറ്റ്, പിന്നെ മീഡിയം, പിന്നെ ലോ. അപ്പോൾ അതുപോലെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് വേവ് 20 മിനിറ്റ്സിനുള്ളിൽ അത് വെന്ത് നമുക്ക് നല്ല ഗ്രിൽഡിൻ്റെ ആ ഒരു ഫ്ലേവർ തന്നെ കിട്ടും കേട്ടോ. ചിക്കൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ എല്ലാം സർവിങ് ഡിഷിലോട്ട് ഡയറക്റ്റായിട്ട് മാറ്റുവാണ്. അങ്ങനെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കൊതിച്ചുകൾ കഴിക്കാൻ റെഡി ആയിരിക്കുന്നുണ്ട്. ചിക്കൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ മയോണീസാണ് ഉണ്ടാക്കിയേക്കുന്നത്, പിന്നെ കുറച്ച് ചപ്പാത്തി. സോ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. താങ്ക് യു ഫോർ വാച്ചിങ്.